Welcome to the class. Today we are going to make a presentation in the subject mechatronics, and today's topics are lithography, etching and Liga process. We have discussed the fabrication of MEMS material in the previous class, and we have also mentioned what is deposition, chemical vapor deposition, physical vapor deposition. Today we are discussing patterning, which contain lithography and photolithography, as well as etching, which are dry etching and wet etching. First of all, we will start with lithography. Lithography is a Greek word having lithos means stone and graphy means to write. This means writing on a stone. And this method invented in 1796 by a German author, actor Ulysse Senefelder, for writing on stone without using paint. And you can go through the history of how this pattern making lithography technique modified for our 21st century. And we will discuss photolithography at the first stage. Photolithography is nothing but using light energy we are making pattern on the body. There are three steps for photolithography. Basically, first starting with cleaning the sites using hydrogen peroxide or any other materials used for cleaning. After that, we have already mentioned how to deposit material. There are two type of method used, that is chemical vapor deposition and physical vapor deposition. The material of silicon is deposited over the substrate, or this is known as wafer. After that, using a pattern, we are applying photoresistant material on the body. This is the technique used for photolithography. We are applying photoresistant, and most commonly used technique for applying photoresistant is spin coating. Thus, you can see here the body will be rotated, or substrate will be rotated, and photoresistive material will be implemented or impinged on the top of silicon wafer. And commonly used materials are polymethyl metacrylate, MMMA. This is the most commonly used material, and polymethyl glutaramide or PMGI, and phenol formaldehyde resin. These are the most commonly used materials for as photoresistant. And this shows the method of photolithography. Here this material wafer coated with our photoresistive or photosensitive material is placed at a distance from lens and mask. This is the mask which having the pattern which should be implemented on the wafer. According to this mask, the light will be guided towards this surface, and you can see that this pattern is copied to the lens. The same pattern will be copied here. നമ്മുടെ ഫോട്ടോലിത്തോഗ്രാഫി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ ഡിപ്പോസിറ്റ് ചെയ്ത മെറ്റീരിയലിൽ അനാവശ്യമായിട്ടുള്ള പാർട്സ് ഒഴിവാക്കണം. അഥവാ കറക്റ്റ് ഷേപ്പിൽ, ഫോമിൽ നമ്മൾ പാറ്റേൺ ക്രിയേറ്റ് ചെയ്യണം. ഏത് ഷേപ്പിലാണ് നമ്മളെ മെറ്റീരിയൽ വേണ്ടത്, ആ പാറ്റേൺ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് ഫോട്ടോലിത്തോഗ്രാഫി. അതിന് നമ്മൾ ലൈറ്റ് എനർജിയാണ് യൂസ് ചെയ്യുക. ഒരു മാസ്ക് വെച്ചിട്ട് ആ മാസ്കിൻ്റെ ഉള്ളിലാണ് നമുക്ക് വേണ്ട ഷേപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. ആദ്യം മെറ്റീരിയൽ വെച്ചിട്ട് അതിൻ്റെ താഴെ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലെൻസ് യൂസ് ചെയ്യും. താഴെ നമ്മൾ സബ്സ്ട്രാക്റ്റും അതിൻ്റെ മുകളിൽ വേഫറും ഉണ്ടാവും. അതിൻ്റെ മുകളിൽ ഫോട്ടോറെസിസ്റ്റീവ് മെറ്റീരിയൽ കോട്ടിംഗ് നമ്മൾ വെക്കും. ആ കോട്ടിങ്ങിൻ്റെ മുകളിലേക്ക് ലെൻസിലെ കൂടി പാറ്റേൺ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മെറ്റീരിയൽ പ്രോപ്പർട്ടി വേറെ ചെയ്യുന്ന മെറ്റീരിയലാണ് ഫോട്ടോറെസിസ്റ്റീവ് അല്ലെങ്കിൽ ഫോട്ടോ സെൻസിറ്റീവ് എന്ന് പറയുക. ഓട്ടോമാറ്റിക്കലി ഈ ലൈറ്റ് വരുന്നതനുസരിച്ചിട്ട് അതിൻ്റെ ഓരോ സൈഡിൽ, അഥവാ ലൈറ്റ് അടിക്കുന്ന സ്ഥലത്ത് നമ്മളെ മെറ്റീരിയൽ റിമൂവ് ആവും, അഥവാ ഫോട്ടോറെസിസ്റ്റീവ് മെറ്റീരിയൽ റിമൂവ് ആവും. ആ ടെക്നിക്കാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. അത് മാസ് അലൈൻമെൻറ്റ് നോക്കുന്നുണ്ട്. നമ്മളെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫോട്ടോറെസിസ്റ്റീവ് മെറ്റീരിയൽ ഉണ്ട്. ഇവിടുന്ന് യു വി ലൈറ്റ് വരുന്നുണ്ട്. ഇവിടെ മാസ്ക് വെച്ചിട്ടുണ്ട്. ആ മാസ്കിലെ കൂടെയാണ് അത് കടത്തി വരുന്നത്. മൂന്ന് ടൈപ്പ് മാസ്കിങ്ങാണ് മെയിൻലി യൂസ് ചെയ്യുന്നത്. ഒന്ന് കോൺടാക്ട് പ്രിൻറ്റിങ്, പ്രോക്സിമിറ്റി പ്രിൻറ്റിങ്, പ്രൊജക്ഷൻ പ്രിൻറ്റിങ്. ഇതെന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്തായാലും ഈ വാക്കുകൾ ഓർത്ത് വെക്കുക. മൂന്ന് വിധത്തിലാണ് മാസ്കിങ് ചെയ്യുക. ഇതാണ് നമ്മളിപ്പം ക്രിയേറ്റ് ചെയ്യുന്ന മാസ്ക്. അഥവാ ആ മാസ്കിലേക്ക് കൂടി ലൈറ്റ് കടന്നു പോകുമ്പോൾ നിങ്ങൾക്കിപ്പോൾ ചിത്രത്തിൽ കാണാം, ലൈറ്റ് മുകളിൽ നിന്ന് വരുന്നുണ്ട്. ഇതാണ് മാസ്ക്, ഈ സർഫസ്. അതിൻ്റെ അകത്ത് ഇവിടെ ഓപ്പണിംഗ് ഉണ്ട്. ബ്ലാക്കിൽ കാണിച്ചിരിക്കുന്നത് ഒരു മാസ്കാണ്, അഥവാ അവിടെ
ലൈറ്റ് കടന്നു പോവില്ല വെള്ളയിൽ കാണുന്നതിലേക്ക് ലൈറ്റ് കടന്നു പോകും വീണ്ടും ബ്ലാക്കിൽ കാണുന്ന ലൈറ്റ് കടന്നു പോകില്ല ഇതിലെ കൂടി ലൈറ്റ് കടന്നു പോകും അന്നേരം നമ്മൾ ഓട്ടോമാറ്റിക്കലി ലൈറ്റ് അടിക്കുന്ന സ്ഥലത്ത് ഇലുമിനേറ്റഡ് ഏരിയ നിങ്ങൾക്ക് ക്രോസ് ക്രോസ് ആയിട്ട് കാണിച്ചിരിക്കുന്ന ഇലുമിനേറ്റഡ് ഏരിയ അത് നമ്മളെ ലൈറ്റിൻ്റെ എഫക്റ്റ് ഉണ്ടാക്കുന്ന ഫോട്ടോ റെസിസ്റ്റീവ് പാർട്ടാണ് ഇലുമിനേറ്റഡ് ഏരിയ അല്ലാത്ത സ്ഥലം നേരത്തെ മെറ്റീരിയലിന് യാതൊരു വ്യത്യാസവും വരുന്നതായിട്ട് കാണില്ല അതിന് താഴെയാണ് നമ്മുടെ സിലിക്കൺ വേഫർ ഉള്ളത് ഇവിടെ ഫിലിമിന് കാണിച്ചിരിക്കുന്നത് ആക്ച്വലി വേഫറാണ് അതിന് താഴെ സബ്സ്ട്രാക്ട് ഇതിന് നമുക്ക് രണ്ട് വിധത്തിൽ നമ്മളുടെ റെസിസ്റ്റ് എന്ന് പറയാം ഒന്ന് പോസിറ്റീവ് റെസിസ്റ്റും രണ്ടാമത്തത് നെഗറ്റീവ് റെസിസ്റ്റുമാണ് പോസിറ്റീവ് റെസിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് അടിക്കാത്ത ഭാഗങ്ങൾ പോസിറ്റീവ് ഒന്ന് ആലോചിച്ച് നോക്കുക ലൈറ്റ് അടിക്കാത്ത ഭാഗങ്ങൾ സേഫ് ആയിരിക്കും ബാക്കി ഭാഗങ്ങൾ ഇല്ലാണ്ടാവും അതായിരിക്കും പോസിറ്റീവ് അതുപോലെ ലൈറ്റിനെ റെസിസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽസാണ് ഇവിടെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഈ പാർട്ടിൻ്റെ മുകളിൽ മാസ്ക് ഉണ്ട് ബ്ലാക്ക് ഉണ്ട് അതുകൊണ്ട് തന്നെ ഈ പാർട്ട് സേവ് ചെയ്യും ബാക്കി ലൈറ്റിന് എക്സ്പോസ് ആയിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം തന്നെ റിമൂവ് ചെയ്യും ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സ്ഥലത്താണ് ഒബ്സ്ട്രക്ഷൻ ഉള്ള ആ രണ്ട് സ്ഥലത്തെ പാർട്ടും ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് ബാക്കി രണ്ട് സൈഡിലത് കട്ടായിപ്പോയി അതേസമയം നെഗറ്റീവ് റെസിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉണ്ടാവുക ഫോട്ടോ പതിക്കുന്ന സ്ഥലത്തെ മെറ്റീരിയൽ എക്സിസ്റ്റ് ചെയ്യും ഫോട്ടോ കിട്ടാത്ത അഥവാ ലൈറ്റ് അടിക്കാത്ത സ്ഥലത്തേത് ഡെലീറ്റ് ആയി പോകും അതാണ് നെഗറ്റീവ് റെസിസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ലൈറ്റ് അടിക്കുന്നുണ്ട് ആദ്യത്തെ മെറ്റീരിയൽ സേഫ് ആണ് രണ്ടാമത്തെ അടുക്കം മെറ്റീരിയൽ അടിക്കുന്നില്ല അഥവാ ലൈറ്റ് അടിക്കുന്നില്ല അതുകൊണ്ട് തന്നെ ആദ്യത്തെ മെറ്റീരിയൽ റിമൂവ് ആയി ഇവിടെ ലൈറ്റ് അടിക്കുന്നുണ്ട് അത് എക്സിസ്റ്റ് ചെയ്തു പിന്നത്തിൻ്റെ അകത്ത് ലൈറ്റ് അടിക്കുന്നില്ല പിന്നത്തെ ലൈറ്റ് അടിക്കുന്നുണ്ട് അഥവാ ഇത് നേരെ എൻറ്റയർലി ഓപ്പോസിറ്റ് ആണ് ലൈറ്റിനെ റെസിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരും ലൈറ്റിനെ റെസിസ്റ്റ് ചെയ്യുന്നില്ല അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഫംഗ്ഷൻ ആണെങ്കിൽ ഇങ്ങനെ വരും അവസാനം എച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫൈനൽ വർക്ക് നമുക്ക് ഇതേപോലെ കണ്ടെത്താൻ കഴിയും ഓക്കെ എച്ചിങ് വരുമ്പം ബാക്കിയുള്ള സാധനം കുറച്ചും കൂടി മനസ്സിലാവും എച്ചിങ് കഴിഞ്ഞിട്ടാകുമ്പോൾ ഈ ക്ലാസ്സിലേക്ക് ഒന്നും കൂടി തിരിച്ചു വന്ന് നോക്കിയാൽ ഇത് കുറച്ചും കൂടി മനസ്സിലാവും ഓക്കെ നമ്മൾ സാധാരണ ഒരു മെംസ് മാനുഫാക്ചറിങ് പ്രോസസ്സ് കംപ്ലീറ്റ്ലി ഒന്ന് കാണിച്ചിരിക്കുകയാണ് നമ്മൾ ആദ്യം തന്നെ സബ്സ്ട്രാക്ട് എടുത്തു അതിന് കോട്ടിങ് കൊടുത്തു അഥവാ സബ്സ്ട്രാക്റ്റിൻ്റെ മുകളിൽ വേഫർ ഉണ്ട് ആ വേഫറാണ് ഈ ബ്ലാക്ക് കളറിൽ അഥവാ ഗ്രേ കളറിൽ കാണിച്ചിരിക്കുന്നത് സബ്സ്ട്രാക്റ്റ് മഞ്ഞ എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഫോട്ടോ റെസിസ്റ്റീവ് മെറ്റീരിയൽ കോട്ടിങ് കൊടുത്തു അഥവാ നമ്മൾ കോട്ടിങ് കൊടുക്കുന്നത് ജസ്റ്റ് അപ്ലൈ ചെയ്യുകയാണ് ഫോട്ടോ റെസിസ്റ്റീവ് മെറ്റീരിയൽ മെയിൻലി യൂസ് ചെയ്തിരിക്കുന്നത് PMMA യും PMGIയും എല്ലാമാണ് നമ്മൾ നേരത്തെ തന്നെ കുറച്ച് പഠിച്ചിട്ടുണ്ട് അതാണ് ഇവിടെ അടുത്ത് അപ്ലൈ ചെയ്തിരിക്കുന്ന ഫോട്ടോ റെസിസ്റ്റീവ് മെറ്റീരിയൽ അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ മാസ്ക് വെച്ചു മാസ്ക് ഏൽക്കാത്തിരിക്കാൻ പോസിറ്റീവ് നെഗറ്റീവ് റെസിസ്റ്റ് ഉണ്ട് അഥവാ ലൈറ്റിൽ എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ മാസ്ക് വെച്ച സ്ഥലത്ത് നിങ്ങൾക്കിപ്പം മെറ്റീരിയലിൽ യാതൊരു വ്യത്യാസം കാണുന്നുണ്ടാവില്ല ഇവിടെ ഇത് സോലുബിളായിട്ട് ഇല്ലാണ്ടാവുന്ന കാണാൻ പറ്റും ഇപ്പുറത്ത് മാസ്ക് ഉള്ളതുകൊണ്ട് മെറ്റീരിയലിന് ഒരു വ്യത്യാസം വരുന്നില്ല നോക്കിക്കഴിഞ്ഞാൽ ആ മെറ്റീരിയൽസ് എല്ലാം തന്നെ റിമൂവ് ആയി ഓക്കെ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ലൈറ്റിൽ വന്നിരിക്കുന്ന സാധനങ്ങളെല്ലാം റിമൂവ് ആയി അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നത് ഈ മെറ്റീരിയലിന് പിടിച്ചിട്ട് എച്ച് ചെയ്യും എച്ചിങ് എന്ന് പറഞ്ഞാൽ രണ്ട് വിധത്തിലുള്ളത് ഒന്ന് വെറ്റ് എച്ചിങ് ഉണ്ട് അല്ലെങ്കിൽ ഡ്രൈ എച്ചിങ് ഉണ്ട് ഡ്രൈ എച്ചിങ് ചെയ്ത് കഴിഞ്ഞാലും വെറ്റ് എച്ചിങ് ചെയ്ത് കഴിഞ്ഞാലും ഇതിൻ്റെ അതേ പാറ്റേണിൽ ഫോട്ടോ റെസിസ്റ്റീവിൻ്റെ പാറ്റേണിൽ കോമൺ ആയിട്ട് നമ്മുടെ വേഫറും കട്ട് ചെയ്ത് പോകും നമുക്ക് ചിത്രത്തിൽ കാണാൻ പറ്റും ഇവിടെ വേഫർ കട്ടായിട്ടുണ്ട് ഫോട്ടോ റെസിസ്റ്റീവ് മെറ്റീരിയലിൻ്റെ അതേ ഷേപ്പിലാണ് ഇവിടെയുള്ള വേഫർ കട്ടായി പോകുന്നത് വേഫർ കട്ടായി കഴിഞ്ഞാൽ നമ്മളിതിനെ കുറച്ചും കൂടി ഹീറ്റ് ചെയ്തിട്ടും പിന്നെ സ്ട്രിപ്പ് റിമൂവലും ചെയ്തിട്ട് നമ്മൾ ഈ നേരത്തെ അപ്ലൈ ചെയ്ത ഫോട്ടോ റെസിസ്റ്റീവ് മെറ്റീരിയൽ ഒഴിവാക്കും ഒഴിവാക്കി കഴിഞ്ഞാൽ ഇതായിരിക്കും നമ്മുടെ ഫൈനൽ മെം പാറ്റേൺ ഇതാണ് നമുക്ക് ഫൈനലി വേണ്ടത് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മെത്തേഡെല്ലാം ചെയ്തിരിക്കുന്നത് ഓക്കെ ഫോട്ടോ ലിത്തോഗ്രാഫി നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു പാറ്റേൺ ഉണ്ടാക്കാനും പാറ്റേൺ ഡെവലപ്പ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇനി നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് എച്ചിങ് ആണ് എന്തിനാണ് എച്ചിങ് എന്നുള്ളത് എച്ചിങ് എന്നുള്ള വാക്ക് നിങ്ങൾ പ്ലസ് ടു മുതലേ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് കെമിക്കൽ എച്ചിങ് എന്നെല്ലാം പറയുന്നത് അഥവാ നമ്മൾ ഇതിനെ ഏതെങ്കിലും ഒരു കെമിക്കൽ സോൾവെൻറ്റിൽ മിക്സ് ചെയ്ത് ഓട്ടോമാറ്റിക്കലി അത് എച്ച് ചെയ്തിട്ട് അതിൻ്റെ അനാവശ്യമായിട്ടുള്ള അൺവാണ്ടഡ് പാർട്സ് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും ഈ എച്ചിങ് എന്നുള്ള പ്രോസസ്സ് കുറേ തവണ റിപ്പീറ്റ് ചെയ്തിട്ടാണ് നമ്മളെ കറക്റ്റ് ഷേപ്പിലുള്ള സാധനങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നത് സിലിക്കൺ വേഫർ ആയതുകൊണ്ട് തന്നെ അതിന് കറക്റ്റായിട്ടുള്ള ഒരു മാസ്കിങ് ലെയർ ഉണ്ടാവണം അഥവാ ഫോട്ടോ റെസിസ്റ്റീവ് ആയിട്ട് സിലിക്കൺ ഓക്സൈഡോ ഡയോക്സൈഡോ ട്രൈ സിലിക്കൺ ഫോർ നൈട്രജൻ അതായത് SI3 NO4 എന്നുള്ള മെറ്റീരിയൽ നമുക്ക് യൂസ് ചെയ്യാം ഞാൻ മെത്തേഡ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കെമിസ്ട്രി അധികം ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല നമ്മളിപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന ഫുൾ പ്രോസസ്സാണ് നേരത്തെ പറഞ്ഞ പോലെ ആദ്യം ഡിപ്പോസിറ്റ് ചെയ്തു അതിനുശേഷം ഫോട്ടോ റെസിസ്റ്റീവ് അപ്ലൈ ചെയ്തു UV വെച്ചിട്ട് നമ്മളതിൻ്റെ മുകളിൽ മാസ് ഫോട്ടോ ലിത്തോഗ്രാഫി ചെയ്തു ഇതുവരെയാണ് ഡെവലപ്മെൻറ്റ് വരെയാണ് ഫോട്ടോ ലിത്തോഗ്രാഫി വരുന്നത്
അടുത്ത സ്റ്റേജാണ് അഥവാ എച്ചിങ്. ഞാനിവിടെ ഏറോ ഇട്ട് കാണിച്ചിട്ടുണ്ട്. എച്ചിങ് എന്നുള്ള സ്റ്റേജ് അതെങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് രണ്ട് വിധത്തിലുള്ളത്. ഒന്ന് വെറ്റ് എച്ചിങ് ഉണ്ട്, രണ്ടാമത്തത് ഡ്രൈ എച്ചിങ് ഉണ്ട്. വെറ്റ് എച്ചിങ് എന്ന് പറഞ്ഞാൽ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് എച്ച് ചെയ്യുന്നതും, ഡ്രൈ എച്ചിങ് എന്ന് പറയുന്നത് പ്ലാസ്മ റേസ് അഥവാ അയണൈസ്ഡ് ഗ്യാസ്. സാധാരണ ഗ്യാസും നമുക്ക് എച്ചിങ്ങിന് വേണ്ടി യൂസ് ചെയ്യാം. അയണൈസ്ഡ് ഗ്യാസ് ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്, പെർഫെക്റ്റ് ആയിരിക്കും. അതിനാണ് പ്ലാസ്മ എച്ചിങ് എന്ന് പറയുക. അതാണ് ഏറ്റവും കൂടുതൽ വൈഡ്ലി യൂസ് ചെയ്യുന്നത്. കാരണം വെറ്റ് എച്ചിങ് എന്ന് പറയുന്നതിൻ്റെ അകത്ത് എല്ലാം റിമൂവായി പോവും, അഥവാ നമ്മുടെ എച്ചിങ് ഏജൻറ്റ് എല്ലാം റിമൂവായി പോകുമെന്ന് ഉറപ്പ് പറയാൻ കഴിയില്ല. ഡ്രൈ എച്ചിങ് ആണെങ്കിൽ എല്ലാ പാർട്സും നമുക്ക് റിമൂവ് ചെയ്യാം. ഇതാണ് ഏറ്റവും കോമൺലി യൂസ് ചെയ്യുന്ന രണ്ട് മൂന്ന് തരത്തിലുള്ള എച്ചിങ്. നിങ്ങൾക്ക് ചിത്രത്തിലെ വേരിയേഷൻ മനസ്സിലാക്കാം. ഒന്ന് ഐസോട്രോപ്പിക് എച്ചിങ് ആണ്. ഐസോട്രോപ്പിക് എച്ചിങ് എന്ന് പറഞ്ഞാൽ എല്ലാ സൈഡിലേക്കും ഒരുപോലെ എച്ചിങ് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിനാണ് ഐസോട്രോപ്പിക് എച്ചിങ് എന്ന് പറയുക. ഇതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, മുകളിൽ നിന്ന് യു വി റേസ് അടിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫോട്ടോ റെസിസ്റ്റീവാണ് മുകളിൽ കാണിച്ചിരിക്കുന്നത്. ഫോട്ടോ റെസിസ്റ്റീവിൻ്റെ താഴോട്ട് വന്നിട്ട് വെർട്ടിക്കലി മാത്രമല്ല അത് എച്ചിങ് നടന്നിരിക്കുന്നത്, ഹൊറിസോണ്ടലായിട്ടും കൂടി എച്ചിങ് നടന്നിട്ടുണ്ട്. അഥവാ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്, നമ്മളെ എച്ചിങ്ങിൻ്റെ ഷേപ്പ് ആകെ മോശമായി പോവും. അതുകൊണ്ട് ഐസോട്രോപ്പിക് എച്ചിങ് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കണം. അതുകൊണ്ട് തന്നെ വെർട്ടിക്കൽ എച്ചിങ്ങിന് മാത്രമേ നമ്മൾ പോസിബിൾ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ വേറൊന്നാണ് അനൈസോട്രോപ്പിക്. അനൈസോട്രോപ്പിക് കംപ്ലീറ്റ്ലി അനൈസോട്രോപ്പിക് ആണ് ശരിക്കും മനസ്സിലാക്കേണ്ടത്. അഥവാ നമ്മളിവിടെ വെർട്ടിക്കൽ എച്ചിങ് മാത്രം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പറയുന്ന പേരാണ് അനൈസോട്രോപ്പിക് എച്ചിങ്. അത് പൊതുവേ വെറ്റ് എച്ചിങ്ങിൽ അത്രത്തോളം പോസിബിളല്ല. പ്ലാസ്മ ഉപയോഗിച്ചിട്ടുള്ള പ്ലാസ്മ എച്ചിങ്ങിന് നമുക്ക് വേണമെങ്കിൽ കംപ്ലീറ്റ്ലി അനൈസോട്രോപ്പിക് എടുക്കാം. ഇത് അനൈസോട്രോപ്പിക് അതിൻ്റെ മിഡിലായിട്ട് വരുന്നതാണ്, ഇത്രയും ഹൊറിസോണ്ടലായിട്ട് കട്ടാവില്ല. നമുക്ക് ഏറ്റവും പെർഫെക്റ്റായിട്ടുള്ള കിട്ടണമെങ്കിൽ അനൈസോട്രോപ്പിക് തന്നെ വേണം. അഥവാ വെർട്ടിക്കൽ എച്ചിങ്ങിന് പറയുന്ന വേറൊരു പേരാണ് അനൈസോട്രോപ്പിക് എച്ചിങ്. ഐസോട്രോപ്പിക് എച്ചിങ് എന്ന് പറഞ്ഞാൽ എല്ലാ ഭാഗത്തേക്കും ഈക്വലായിട്ടാണ് പോവുക, അതിൻ്റെ അകത്ത് ഹൊറിസോണ്ടലും വെർട്ടിക്കലും ആയിട്ടെല്ലാം എച്ചിങ് നടക്കും. ഇനി നമുക്ക് വെറ്റ് എച്ചിങ് എന്താണെന്ന് നോക്കാം. ഇറ്റ് ഈസ് എ പ്രോസസ് ബൈ ഇമേഴ്സിങ് വേഫർ ഇൻ ദ കെമിക്കൽ എക്സ്പോസ്ഡ് ഏരിയ കുഡ് ബി എച്ച്ഡ് ആൻഡ് വാഷ്ഡ് എവേ. നമ്മൾ പൊതുവേ SiO2 അല്ലെങ്കിൽ HF ആണ് നമ്മളിതിന് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത്? മാസ്കിൻ ലെയർ ഉണ്ട്, അതിൻ്റെ താഴെ സിലിക്കൺ ഡയോക്സൈഡ് വേഫർ അഥവാ നമ്മളുടെ ഡിപ്പോസിറ്റിംഗ് മെറ്റീരിയൽ, ആദ്യം ഡിപ്പോസിറ്റ് ചെയ്ത സിലിക്കൺ എന്നുള്ള മെറ്റീരിയൽ ഉണ്ട്, അതിൻ്റെ താഴെ സബ്സ്ട്രാക്ട് ഉണ്ട്. നമ്മൾ എച്ചിങ് സംഭവിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ ഉള്ളിൽ കെമിക്കൽ റിയാക്ഷൻ കാരണം ഇതിൻ്റെ മുകളിലെ സർഫസിലുള്ള പാർട്സ് എല്ലാം തന്നെ എച്ചായി പുറത്തേക്ക് പോവുക ചെയ്യുക. അതിൻ്റെ കെമിക്കൽ ഫോർമുല മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് വെറ്റ് എച്ചിങ്. ഇനി ഡ്രൈ എച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്മ സ്റ്റേജിലുള്ള അയോൺസ് യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്. അദ്ദേഹം നമ്മൾ പൊതുവേ റേഡിയോ ഫ്രീക്വൻസി പ്ലാസ്മ റേസ് ആണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് അതിന് വേണ്ടിയിട്ടൊരു റേഡിയോ ഫ്രീക്വൻസി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഏജൻറ്റ് വേണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ അയോൺസ് വേണം. അയോൺസ് ക്രിയേറ്റ് ചെയ്യണം, ഗ്യാസ് വേണം. ഗ്യാസായിട്ട് നമ്മൾ പൊതുവേ യൂസ് ചെയ്യുന്നത് ആർഗൺ, ഓക്സിജൻ അല്ലെങ്കിൽ CFO എന്ന് പറയുന്ന ഗ്യാസാണ് യൂസ് ചെയ്യുക. ഗ്യാസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്നുള്ള റേഡിയോ ഫ്രീക്വൻസി പ്ലാസ്മ കാരണം അതിൻ്റെ അകത്ത് അയോൺസായി മാറും. ഗ്യാസിൻ്റെ ആ അയോൺസ് പോയിട്ട് നമ്മളുടെ മെറ്റീരിയലിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ മെറ്റീരിയലിൽ ഏതൊക്കെയാണോ എച്ച് ചെയ്യേണ്ടത് അത് എച്ച് ചെയ്ത് കളയാൻ പറ്റും. അതുപോലെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാസ് ബാക്കി വരുന്നത് നമുക്ക് പുറത്തേക്ക് എടുത്തിട്ട് വീണ്ടും റീസർക്കുലേറ്റ് ചെയ്യാം. കണ്ടിട്ട് സ്ലോ ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതാണൊരു ഡ്രൈ എച്ചിങ് മെത്തേഡ്. അതിൻ്റെ കാര്യങ്ങളായി പറയുന്നത് ഇത് ഉപയോഗിക്കാൻ രണ്ട് റീസണാണ് ഉള്ളത്. വെരി റിയാക്റ്റീവ് അയോൺ സ്പീസീസ് ആർ ക്രിയേറ്റഡ് ഇൻ പ്ലാസ്മ ദാറ്റ് ഗിവ്സ് റൈസ് ടു വെരി ആക്റ്റീവ് എച്ചിങ്. ഇതാണ് ഇതിൻ്റെ കാരണം. വെറ്റ് എച്ചിങ് എന്ന് പറയുമ്പോൾ ആ ഏജൻറ്റ് അവിടെ വെറ്റ് ഏജൻറ്റ് അതിൻ്റെ പല ഭാഗത്തായിട്ട് തങ്ങിയേൽക്കാൻ സാധ്യതയുണ്ട്. ഡ്രൈ എച്ചിങ്ങിൽ പ്ലാസ്മ യൂസ് ചെയ്യുന്ന സമയത്ത് അയോണിക് സ്റ്റേജിലുള്ള ഗ്യാസ് മോളിക്യൂൾസാണ് ഈ പ്ലാസ്മ എന്ന് പറയുന്നത്. അത് ഓട്ടോമാറ്റിക്കലി എല്ലാം തന്നെ എച്ചിങ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ ഇടയിൽ ഒന്നും എക്സിസ്റ്റ് ചെയ്യില്ല. നമുക്കിപ്പോൾ ഒരു ചിത്രം കാണാം എങ്ങനെയാണ് പ്ലാസ്മ എച്ചിങ് നടക്കുന്നതെന്നുള്ളത്. നിങ്ങൾക്കിപ്പോൾ പ്ലാസ്മ റേസ് അയോൺസായി സ്പ്ലിറ്റ് ചെയ്യുകയാണ് ഇവിടെ ഗ്യാസിന്. ആ അയോൺസ് താഴോട്ടേക്ക് വരുമ്പോൾ താഴെയുള്ള ഫിലിമുമായിട്ട്, മാസ്കിൻ്റെ താഴെയുള്ള ഫിലിം, ഇത് ആക്ച്വലി സബ്സ്ട്രാക്റ്റ് അല്ല, വേഫറാണ്. വേഫറിൻ്റെ മുകളിൽ പോയിട്ട് അഡ്സോർബ് ആവും. അഡ്സോർബ് ആയി കഴിഞ്ഞ് കുറച്ച് സമയം അവിടെ ഇങ്ങനെ പറ്റി നിന്ന് കഴിഞ്ഞാൽ ഫ്ലോ കണ്ടൻസ് ആയതുകൊണ്ട് തന്നെ ഇതിന് നമ്മൾ റിമൂവ് ചെയ്തിട്ട് മുകളിലോട്ടേക്ക് പോകും. നിങ്ങൾക്ക് കാണാൻ പറ്റും അടുത്ത ഫിലിമിൻ്റെ അകത്ത് നിന്ന് ഒന്ന് റിമൂവ് ചെയ്ത്. ഇത് ലക്ഷക്കണക്കിന് സാധനങ്ങൾ ഇങ്ങനെ അയോൺസ് ഇവിടെ വന്ന് ടച്ച് ചെയ്യുകയും അതിൻ്റെ അകത്ത് നമ്മളുടെ ആറ്റത്തിന് അയോൺസ് താഴത്തിലുള്ള ഇലക്ട്രോൺസിനെ റിമൂവ് ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് ഈ മെറ്റീരിയൽ കറക്റ്റ് ഷേപ്പിലാക്കിയിട്ട് എച്ച് ചെയ്തെടുക്കുന്നത്. അതാണ് ഇതിൻ്റെ പ്ലാസ്മ എച്ചിങ്ങിൻ്റെ ബേസിക്സ്. പിന്നെ ഡ്രൈ എച്ചിങ്ങിൻ്റെ അഡ്വാൻറ്റേജസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വെറ്റ് എച്ചിങ്ങുമായിട്ട് കമ്പയർ ചെയ്യുമ്പം. ഇറ്റ് എലിമിനേറ്റ് ഹാൻഡ്ലിംഗ് ഓഫ് ഡേഞ്ചറസ് ആസിഡ്സ് ആൻഡ് സോൾവെൻസ്. കാരണം കെമിക്കൽ എച്ചിങ്ങിൽ അഥവാ വെറ്റ് എച്ചിങ്ങിൽ കെമിക്കൽസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അത് ഡേഞ്ചറസ് ആണ്.
use small amount of chemicals valare korche use cheyunnallo. Anisotropic H profiles നേരത്തെ നമ്മൾ പറഞ്ഞു കെമിക്കൽ എടുത്തിട്ട് വെറ്റച്ചിങ്ങിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ഐസോട്രോപ്പിക് എച്ചിങ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്ലാസ്മ റൈസ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് പോയിന്റിലേക്ക് കൂടി തന്നെ കട്ട് ചെയ്യാം, അഥവാ വെർട്ടിക്കൽ എച്ചിങ് പ്രോസസ്സ് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇത് കുറച്ചും കൂടി എഫക്റ്റീവാണ്. അല്ലെങ്കിൽ പ്ലാസ്മ റൈസ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ വെച്ചെറ്റിങ്ങിൻ്റെ ഗ്യാസ് എച്ചിങ് അഥവാ ഡ്രൈ എച്ചിങ്ങിൻ്റെയും ഒരു കോമ്പിനേഷൻ കൂടി യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഹൈ റെസൊല്യൂഷൻ ആൻഡ് ക്ലീൻലിനെസ് നമ്മൾ പ്ലാസ്മ എച്ചിങ്ങിൽ ഉണ്ടാവും. എല്ലാ ഏജൻറ്റിനെയും നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ടാവും. അണ്ടർ കട്ടിങ് ഉണ്ടാവില്ല. ലെസ് എന്ന് പറഞ്ഞാൽ വളരെ മൈക്രോൺസിലായിരിക്കും അണ്ടർ കട്ടിങ്സ്. പിന്നെ വളരെ നല്ല രീതിയിൽ നമുക്ക് പ്രോസസ്സിനെ കൺട്രോൾ ചെയ്യാം. കാരണം ഇത് കൺട്രോൾ ചെയ്യാൻ റേഡിയോ ഫ്രീക്വൻസിയാണ് കൺട്രോൾ ചെയ്യേണ്ടത്, അഥവാ നമ്മളുടെ സപ്ലൈ പവർ സപ്ലൈ കൺട്രോൾ ചെയ്താൽ മതി. ഇനി നമ്മൾ പറയാൻ പോകുന്നതാണ് ലിഗോ പ്രോസസ്സ്. മെംസ് ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ലിഗോ പ്രോസസ്സ്. ലിഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് വാക്കിൻ്റെ കോമ്പിനേഷനാണ്. ലിഗോ എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിത്തോഗ്രാഫ് അഥവാ ലിത്തോഗ്രഫി എന്നുള്ളതാണ് എൽ. ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐ എന്നുള്ളതാണ് ലിത്തോഗ്രാഫ്. ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാൽവനോ ഫോമിങ് അഥവാ ഇലക്ട്രോപ്ലേറ്റിംഗ്, അതിൻ്റെ മുകളിൽ കോട്ടിങ് കൊടുക്കുന്നതിനാണ് ഗാൽവനോ ഫോം എന്ന് പറയുന്നത്. അപ്പ് ഫോമിംഗ് എന്ന് പറഞ്ഞാൽ മോൾഡ് ചെയ്തെടുക്കുന്നതിനാണ്, നമ്മൾ ഇതിൻ്റെ മുകളിൽ മോൾഡ് ചെയ്തെടുക്കുന്നതിനാണ് അപ്പ് ഫോമിംഗ് എന്ന് പറയുക. അഥവാ ഇതിൻ്റെ നാലിൻ്റെയും കോമ്പിനേഷൻ അഥവാ മൂന്നിൻ്റെയും കോമ്പിനേഷനാണ് ലിഗോ പ്രോസസ്സ്. അങ്ങനെ ലിഗോ പ്രോസസ്സിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ പഠിക്കേണ്ടി വരും. എ വെരി തിക്ക് അപ് ടു 100 മൈക്രോൺസ് റെസിസ്റ്റ് ലെയർ ഓഫ് പോളി മെത്തിലിൻ മെറ്റ കൈറിലേറ്റ് അഥവാ പി എം എം എ എന്ന് നമുക്ക് പറയാം. ഈ സാധനമാണ് ഡിപ്പോസ്റ്റ് ഓൺ ദ പ്രൈമറി സബ്സ്ട്രേറ്റ് ആൻഡ് പി എം എം എ ഈസ് എക്സ്പോസ് ടു ദ എക്സ്റേസ്. ഇതാണ് ഫോട്ടോലിത്തോഗ്രാഫി എന്ന് പറയുന്നത്, എക്സ്റേസ് ആൻഡ് ഇറ്റ് ഈസ് ഡെവലപ്ഡ്. അതിനുശേഷം നമ്മൾ മെറ്റലീസ് ഇലക്ട്രോ പോസ്റ്റഡ് ഓൺ ടു പ്രൈമറി സബ്സ്ട്രാക്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്തു. അതിനുശേഷം പി എം എം എ റിമൂവ്ഡ് ഓർ സ്ട്രിപ്ഡ് റിസൾട്ടിങ് ദ ഫ്രീ സ്റ്റാൻഡിങ് ഓഫ് മെറ്റൽ സ്ട്രക്ചർ. അതിനുശേഷം നമ്മൾ പ്ലാസ്റ്റിക് ഇഞ്ചക്ഷൻ മോൾഡിങ് ടേക്ക് പ്ലേസ് അഥവാ കട്ട് ചെയ്തെടുക്കുക. ഇതാണ് 5 സ്റ്റെപ്പ്. അഥവാ ഈ 5 സ്റ്റെപ്പിനെ നമുക്ക് ഇങ്ങനെ എഴുതാം, എക്സ്പ്ലോർ ഡെവലപ്പ് ഇലക്ട്രോഫോമിങ് സ്ട്രിപ്പിംഗ് ആൻഡ് റെപ്ലിക്കേഷൻ. ഈ സാധനത്തിന് വേണ്ടി നമുക്ക് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എടുക്കാം. താഴെ കാണുന്ന ഇതാണ് സബ്സ്ട്രാക്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ ആദ്യം നമ്മുടെ മെറ്റീരിയൽ പേസ്റ്റ് ചെയ്യുകയാണ്, അഥവാ കോട്ട് എ തിക് ഫോട്ടോ റെസിസ്റ്റൻറ്റ് ഓൺ എ സബ്സ്ട്രാക്ട് വിത്ത് എൻ ഇലക്ട്രിക്കലി കണ്ടക്റ്റീവ് സർഫസ്. പി എം എം എ എന്ന് പറയുന്ന ഫോട്ടോ റെസിസ്റ്റീവ് ഇതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്തു. അതിനുശേഷം അടുത്ത സ്റ്റേജിൽ വരുന്നത് എക്സ്റേ റേഡിയേഷൻ അപ്ലൈ ചെയ്യുകയാണ്. ഇവിടെ ഒരു മാസ്ക് വെച്ചിട്ടുണ്ട്, ഗിയറിൻ്റെ ഷേപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്നിട്ട് ആ മാസ്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ഷേപ്പ് താഴെ ഡിപ്പോസിറ്റ് ആകുമെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കിട്ടിക്കഴിഞ്ഞാൽ അടുത്തത് അതിൻ്റെ ഡെവലപ്മെൻ്റ് ആണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പുറത്തെ സൈഡിലുള്ളതെല്ലാം സോളിബിളായിട്ട് പോകും, നടുക്കുള്ളത് നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടും. അഥവാ നമുക്ക് ഇതിൻ്റെ അകത്ത് അടുത്ത് ചെയ്യുന്നത് ഈ ഹോള് ക്രിയേറ്റ് ആയിട്ടുള്ള ഈ ഹോളിലേക്ക് കൂടി നമ്മൾ മെറ്റീരിയൽ ഡിപ്പോസിറ്റ് ചെയ്യുകയാണ്. ശ്രദ്ധിക്കുക, നേരത്തെ ഇതിൻ്റെ അകത്ത് ചിത്രത്തിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. ഇവിടെ നടുക്ക് ഹോളും പുറത്ത് മാസ്കുമാണുള്ളത്. ലൈറ്റ് വന്നു കഴിഞ്ഞാൽ നടുക്കത്തേത് ഹോളായി മാറുകയ്യ. ഇവിടെ മുഴുവൻ ഗിയറിൻ്റെ ഷേപ്പിലുള്ളൊരു ഹോളാണുള്ളത്. അടുത്ത സ്റ്റേജിൽ ഇലക്ട്രോഫോമിംഗ് ആണ്. ആ സ്റ്റേജിലേക്ക് അഥവാ ആ ഹോളിലേക്ക് നമ്മൾ പി എം എം എൻ്റെ മെറ്റീരിയലിൻ്റെ ഉള്ളിലേക്ക് കൂടി മെറ്റൽ പോർ ചെയ്യുകയാണ്. ആ പോർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് നിറയും, നിറഞ്ഞ് മുകളിലോളം എത്തും, അഥവാ കറക്റ്റ് ഷേപ്പിലെത്തി. അതിനുശേഷം നമ്മൾ ഫോട്ടോ റെസിസ്റ്റീവ് മെറ്റീരിയൽ റിമൂവ് ചെയ്ത് കളഞ്ഞു. ഫോട്ടോ റെസിസ്റ്റീവ് മെറ്റീരിയൽ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആ നടുക്കേക്ക് നമ്മൾ ഒഴിച്ച ഷേപ്പിലുള്ള ഗിയർ നമുക്ക് ഔട്ട്കമായിട്ട് കിട്ടും. അതിൻ്റെ അകത്ത് നമുക്ക് താഴത്തെ ഭാഗം കൂടി കട്ട് ചെയ്താൽ ഇതിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് മെറ്റലായിട്ട് തന്നെ യൂസ് ചെയ്യാം. ഈ സ്റ്റെപ്പ് മൊത്തമായിട്ടൊന്നും കൂടി കാണിച്ചിരിക്കുകയാണ്. ആദ്യം പി എം എം എ മെറ്റീരിയൽ ഡിപ്പോസിറ്റ് ചെയ്യുന്നു, അതിനുശേഷം അതിൻ്റെ മുകളിൽ മാസ്ക് വെച്ചിട്ടൊരു എക്സ്റേ റേഡിയേഷൻ കൊടുക്കുന്നു. അതോടെ നടുക്കത്തെ ഭാഗം കട്ടായി പോകുന്നു. ആ നടുക്കത്തെ ഭാഗം കട്ടായ സ്ഥലത്തേക്ക് നമ്മൾ ഇലക്ട്രോഫോമിങ് നടത്തുന്നു, അഥവാ നമ്മളെ മെറ്റൽ അതിലേക്ക് കൂടി പോർ ചെയ്തെടുക്കുന്നു. അതിനുശേഷം ഫോട്ടോ റെസിസ്റ്റീവ് മെറ്റീരിയൽസിനെ കട്ട് ചെയ്ത് കളയുന്നു. ഇതാണ് ഒരു ലിഗോ പ്രോസസ്സ്. ഇതിലേക്ക് കൂടിയാണ് മെംസിൻ്റെ ഓൾമോസ്റ്റ് 99% പ്രൊഡക്ഷനും ഉണ്ടാകുന്നത്. താങ്ക് യു.